1. വാർദ്ധക്യത്തിലും കൈവിടാത്ത ദൈവം. ദൈവമേ, അങ്ങയിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. ഞാൻ ഒരിക്കലും ലജ്ജിച്ചു പോകാൻ സമ്മതിക്കരുതേ. എന്റെ ബാല്യം മുതൽ അവിടുന്ന് എന്റെ പ്രത്യാശയും ആശ്രയവുമാകുന്നു. അമ്മയുടെ ഉദരത്തിലിരുന്നപ്പോൾ മുതൽ അവിടുന്ന് എന്നെ താങ്ങി. വാർദ്ധക്യകാലത്ത് എന്നെ തള്ളിക്കളയരുതേ. എന്റെ ബലം ക്ഷയിക്കുമ്പോൾ എന്നെ കൈവിടരുതേ. എന്റെ ആയുഷ്കാലം അത്രയും അങ്ങയുടെ നീതിയെയും രക്ഷയെയും ഞാൻ വർണ്ണിക്കും. 2. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവൻ. ദൈവമേ, അവിടുന്ന് എന്നെ ബാല്യം മുതൽ പഠിപ്പിച്ചു. ഇതുവരെയും ഞാൻ അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ അറിയിച്ചു പോന്നു. നരച്ചു വൃദ്ധനാകുവോളം എന്നെ ഉപേക്ഷിക്കരുതേ. വരുവാനിരിക്കുന്ന തലമുറയോട് അങ്ങയുടെ ശക്തിയെക്കുറിച്ച് പറയാൻ എനിക്ക് കൃപ നൽകണമേ. അത്യുന്നതങ്ങളിൽ ഇരിക്കുന്ന ദൈവമേ, അങ്ങേക്ക് തുല്യനായി ആരുള്ളൂ? അവിടുന്ന് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. 3. താഴ്ചകളിൽ നിന്നുള്ള ഉയർച്ച. എന്നെ പലവിധത്തിലുള്ള കഷ്ടങ്ങളും സങ്കടങ്ങളും കാണുമാറാക്കിയ ദൈവമേ, അവിടുന്ന് എന്നെ വീണ്ടും ജീവിപ്പിക്കണമേ. ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് എന്നെ തിരികെ വരുത്തണമേ. എന്റെ മഹിമയെ വർദ്ധിപ്പിച്ച് എന്നെ വീണ്ടും ആശ്വസിപ്പിക്കണമേ. അങ്ങയുടെ സത്യത്തിനായി ഞാൻ അങ്ങയെ സ്തുതിക്കും. എന്റെ പ്രാണനെ വീണ്ടെടുത്ത ദൈവമേ, എന്റെ അധരങ്ങൾ സന്തോഷത്തോടെ ആർക്കും. 4. നീതിയുള്ള ഭരണം. ദൈവമേ, അങ്ങയുടെ ന്യായവിധികൾ എന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തണമേ. അങ്ങയുടെ ജനത്തെ നീതിയോടെയും എളിയവരെ ന്യായത്തോടെയും ഭരിക്കണമേ. പാവപ്പെട്ടവർക്ക് അവിടുന്ന് നീതി നടത്തിക്കൊടുക്കണമേ. ദരിദ്രന്റെ മക്കളെ രക്ഷിക്കണമേ. സൂര്യനും ചന്ദ്രനും ഉള്ള കാലത്തോളം തലമുറ തലമുറയായി ലോകം അങ്ങയെ ഭയപ്പെടട്ടെ. 5. എളിയവരുടെ വിടുവിക്കാരൻ. നിലവിളിക്കുന്ന ദരിദ്രനെയും സഹായിയില്ലാത്ത എളിയവനെയും അവിടുന്ന് വിടുവിക്കുന്നു. എളിയവനോടും പാവപ്പെട്ടവനോടും അവിടുന്ന് കരുണ കാണിക്കുന്നു. ദരിദ്രരുടെ പ്രാണനെ രക്ഷിക്കുന്നു. അവരുടെ രക്തം അങ്ങയുടെ കാഴ്ചയിൽ വിലയുള്ളതാകുന്നു. കർത്താവെ, എന്റെ ജീവിതത്തിലെ ഓരോ ആവശ്യങ്ങളിലും അങ്ങയുടെ കരുതൽ വെളിപ്പെടുത്തണമേ. അങ്ങയുടെ നാമം എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. 6. ദൈവത്തിലുള്ള പ്രത്യാശ. ദൈവം എത്ര നല്ലവനാകുന്നു. എന്റെ കാൽ വഴുതുവാൻ തുടങ്ങിയപ്പോഴും എന്റെ പാദങ്ങൾ തെന്നിയപ്പോഴും അങ്ങയുടെ കൃപ എന്നെ താങ്ങി. അസൂയയും അഹങ്കാരവും നിറഞ്ഞവരുടെ വഴിയിൽ ഞാൻ അകപ്പെടാതെ കാക്കണമേ. എന്റെ ഹൃദയവും മാംസവും ക്ഷയിച്ചു പോയാലും ദൈവം എന്നേക്കും എന്റെ ഹൃദയത്തിന്റെ പാറയും എന്റെ ഓഹരിയുമാകുന്നു. 7. നിരന്തരമായ സാന്നിധ്യം. ഞാൻ എപ്പോഴും അങ്ങയുടെ കൂടെയിരിക്കുന്നു. അവിടുന്ന് എന്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. അങ്ങയുടെ ആലോചനയാൽ എന്നെ വഴി നടത്തണമേ. ഒടുവിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളണമേ. സ്വർഗത്തിൽ അങ്ങല്ലാതെ എനിക്ക് ആരുള്ളൂ? ഭൂമിയിലും അങ്ങയെയല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ദൈവത്തോടടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. ഞാൻ അങ്ങയെ എന്റെ സങ്കേതമാക്കിയിരിക്കുന്നു. 8. ഉപേക്ഷിക്കാത്ത ഇടയൻ. ദൈവമേ, അവിടുന്ന് ഞങ്ങളെ എന്നേക്കും തള്ളിക്കളയരുതേ. പണ്ട് മുതൽ അവിടുന്ന് സമ്പാദിച്ച അങ്ങയുടെ ആടുകളെ ഓർക്കണമേ. തകർന്നുപോയ ജീവിത സാഹചര്യങ്ങളിലേക്ക് അങ്ങയുടെ പാദങ്ങളെ വെക്കണമേ. ശത്രുക്കൾ അങ്ങയുടെ പരിശുദ്ധമായതിനെ നശിപ്പിക്കാൻ നോക്കുമ്പോൾ അവിടുന്ന് ഞങ്ങളുടെ സഹായത്തിനായി എഴുന്നള്ളണമേ. അങ്ങയുടെ ഉടമ്പടിയെ ഓർത്ത് ഞങ്ങളെ സംരക്ഷിക്കണമേ. 9. നീതിയുടെ വിധികർത്താവ്. സൂര്യോദയം മുതൽ അസ്തമയം വരെ സകലത്തെയും നിയന്ത്രിക്കുന്ന ദൈവമേ, അവിടുന്ന് നീതിയോടെ വിധിക്കുന്നു. അഹങ്കരിക്കുന്നവരോട് അഹങ്കരിക്കരുതെന്ന് അവിടുന്ന് അരുളി ചെയ്യുന്നു. ഉയർച്ച വരുന്നത് കിഴക്കുനിന്നോ പടിഞ്ഞാറുനിന്നോ അല്ല. ദൈവം തന്നെയാകുന്നു വിധികർത്താവ്. അവിടുന്ന് ഒരാളെ താഴ്ത്തുകയും മറ്റൊരാളെ ഉയർത്തുകയും ചെയ്യുന്നു. അങ്ങയുടെ നീതിയുടെ കൈകളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. 10. ദൈവത്തിന്റെ മഹത്വം വാഴ്ത്തുക. ഞാൻ എന്നേക്കും ദൈവത്തിന്റെ നാമത്തെ ഘോഷിക്കും. യാക്കോബിന്റെ ദൈവത്തിന് സ്തുതി പാടും. ദുഷ്ടന്മാരുടെ കൊമ്പുകളെ അവിടുന്ന് മുറിച്ചുകളയുകയും നീതിമാന്മാരുടെ ശക്തിയെ ഉയർത്തുകയും ചെയ്യുന്നു. അങ്ങയുടെ പ്രവൃത്തികൾക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ നാമം സമീപസ്ഥമാകുന്നു എന്ന് അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ സാക്ഷ്യം വഹിക്കുന്നു. ആമേൻ.